ഫ്ലോറിഡയിലെ മധ്യപടിഞ്ഞാറൻ തെക്കൻ മേഖലകളിൽ തുടർച്ചയായി ഉണ്ടായ ചുഴലിക്കാറ്റിലും ഇടിമിന്നലിലും കനത്ത നാശനഷ്ടം. മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതം പല മേഖലകളിലും തടസ്സപ്പെട്ടു. ദുരന്തബാധിത മേഖലകളിലെ വൈദ്യുതി ബന്ധവും തകരാറിലായി. പവർ ഔട്ടേജ് .US പ്രസിദ്ധീകരിച്ച ഡാറ്റകൾ പ്രകാരം 5 ലക്ഷത്തോളം പേർക്ക് വൈദ്യുതി ലഭ്യമല്ല. It's just stuff. I'm glad everyone's healthy. Hope we can. It's hard to look on the bright side. I've been laughing this whole time because what can you do? വീട് നഷ്ടപ്പെട്ടവരെ എമർജൻസി ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. സെൻട്രൽ ഇന്ത്യാന മേഖലയിൽ കാറ്റിൽ മരമൊടിഞ്ഞു വീണാണ് ഒരാൾ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പരിക്കേറ്റയാളെ എയർലിഫ്റ്റ് ചെയ്താണ് രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലെത്തിച്ചത്. അർക്കൻസാസിലും ദുരന്തത്തിൽ 2 പേർക്ക് ജീവൻ നഷ്ടമായി. നഗരങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ഗ്രാമപ്രദേശങ്ങളിലാണ്. ഉഷ്ണതരംഗമാണ് തുടർച്ചയായ ചുഴലിക്കാറ്റുകൾക്ക് കാരണമെന്നാണ് നിഗമനം. ഫ്ലോറിഡയിലും ടെക്സസിലും സമീപകാലത്ത് ചുഴലിക്കാറ്റുണ്ടായി. ഒരാഴ്ച മുൻപ് സെൻട്രൽ മിസിസിപ്പിയിലുണ്ടായ കൊടുങ്കാറ്റിലും കനത്ത നാശനഷ്ടമാണ് രാജ്യത്തുണ്ടായത്. ഇന്റർനാഷണൽ ഡെസ്ക്, മാതൃഭൂമി ന്യൂസ്.